പന്തളത്ത് അതേസമയം വെള്ളക്കെട്ട് കുറഞ്ഞിട്ടുണ്ട്. MC റോഡിൽ നിന്ന് വെള്ളം പൂർണ്ണമായി ഇറങ്ങിയതിനെ തുടർന്ന് ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ മാവേലിക്കരയിലേക്കും പന്തളത്തിൽ നിന്ന് മാവേലിക്കരയിലേക്കും പത്തനംതിട്ടയിലേക്കുമുള്ള റോഡുകളിൽ ഇപ്പോഴും വെള്ളക്കെട്ട് തുടരുകയാണ്. പന്തളത്ത് നിന്ന് രഘുനാഥ് നാരായണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. കഴിഞ്ഞ 2 ദിവസമായി വെള്ളത്തിനടിയിലായിരുന്ന പന്തളം ജംഗ്ഷനിൽ നിന്ന് വെള്ളം ഒഴിഞ്ഞു പോയിരുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ അരയാൾ പൊക്കത്തിൽ വെള്ളമുണ്ടായിരുന്നു. ഇന്നലെ രാത്രി മുതൽ ഇന്നലെ വൈകുന്നേരം മുതൽ വെള്ളം ഒഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ജംഗ്ഷനിൽ നിന്ന് പൂർണ്ണമായും വെള്ളം ഒഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പത്തനംതിട്ട ഭാഗത്തേക്കും ഒപ്പം തന്നെ മാവേലിക്കര ഭാഗത്തേക്കും നമുക്ക് പോകാൻ സാധിക്കാത്ത രീതിയിൽ ഇപ്പോഴും വെള്ളക്കെട്ടുണ്ട്. പക്ഷേ MC റോഡിൽ നിന്ന് വെള്ളം ഒഴിഞ്ഞു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലൂടെ ഈ റോഡിലൂടെ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ചെങ്ങന്നൂർ അടക്കമുള്ള ദുരിത മേഖലയിലേക്ക് പോലീസുകാർക്കും ഒപ്പം തന്നെ രക്ഷാസേനയ്ക്കും വളരെ വേഗത്തിൽ പോകാൻ കഴിയും. എന്തായാലും ഈ പന്തളത്ത് നിന്ന് ഏകദേശം 4500 കുടുംബങ്ങളെയാണ് ഇവിടെ ഒഴിപ്പിച്ചിട്ടുള്ളത്. ആ കുടുംബങ്ങളൊക്കെ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലാണ്. മാത്രവുമല്ല കുറച്ചാളുകൾ ഇപ്പോഴും അവരുടെ വീടുകളിൽ തന്നെയുണ്ട്. അവരവിടെ തുടരാമെന്ന് രക്ഷാപ്രവർത്തകരുടെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ തുടരുന്നത്. അവർക്ക് വെള്ളവും ആഹാരവും ഒപ്പം തന്നെ വസ്ത്രങ്ങളും ഒക്കെ ഇന്നലെ തന്നെ കൊടുത്തിരുന്നു. എന്തായാലും പന്തളം ജംഗ്ഷനിൽ നിന്ന് വെള്ളം ഒഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മാവേലിക്കര റോഡിലേക്കും ഒപ്പം തന്നെ പത്തനംതിട്ട റോഡിലേക്കും വെള്ളം ഒഴിഞ്ഞിട്ടുമില്ല. പന്തളത്ത് നിന്ന് ക്യാമറാമാൻ V സജീവിനൊപ്പം രഘുനാഥ് നാരായണൻ, മനോരമ ന്യൂസ്.